സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ചക്കപ്പഴം. ഉപ്പും മുളകും അവസാനിച്ചതിന് പിന്നാലെയാണ് ചക്കപ്പഴം ആരംഭിച്ചത്. ചെറിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ പരമ്പരയ്ക്ക് കഴിഞ്ഞു. ഉപ്പും മുളകും പോലെ ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് ചക്കപ്പഴവും കഥ പറയുന്നത്. ചക്കപ്പഴം പരമ്പര പോലെ ഇതിലെ താരങ്ങളും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. ചെറിയ സമയം കൊണ്ടാണ് ഇവർ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. ഇന്ന് സ്വന്തം പേരിനേക്കാളും കഥാപാത്രത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ചക്കപ്പഴം പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സബീറ്റ ജോർജ്. സ്വന്തം പേരിനേക്കാളും ലളിതാമ്മ എന്നാണ് താരത്തെ പ്രേക്ഷകരുടെ ഇടയിൽ അറിയപ്പെടുന്നത്. ലളിതാമ്മയ്ക്ക് നിരവധി ആരാധകരുമുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത് സബീറ്റയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. ചക്കപ്പഴത്തിൽ നിന്ന് താരവും മാറുകയാണ്. പുതിയ ലളിതാമ്മയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് സബീറ്റ സീരിയലിൽ വിടുന്ന കാര്യം പറഞ്ഞത്. ഒപ്പം തന്നെ ലളിതാമ്മയാവാൻ ഇതുവരെ പിന്തുണച്ച എല്ലാവർക്കും നന്ദിയും പറയുന്നുണ്ട്. താരത്തിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും ചർച്ചയാവിട്ടുണ്ട്. ഇത് 4ാമത്തെ താരമാണ് ചക്കപ്പഴത്തിൽ നിന്ന് പിന്മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സബീറ്റ കുറിപ്പ് പങ്കുവച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രിയപ്പെട്ട ആഷിക്ക്, പുതിയ ചക്കപ്പഴത്തിലെ പുതിയ അമ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും. സബീറ്റയെ ലളിതാമ്മയാക്കിയ ഉണ്ണിസാറിനും ഫ്ലവേഴ്സ് ചാനലിനും നന്ദി. ലളിതാമ്മയുടെ 2 വർഷത്തെ യാത്ര ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങൾ ഓരോരുത്തരും തന്നെ സ്നേഹത്തിനു നന്ദി പറയാൻ വാക്കുകളില്ല, താരം കുറിച്ചു. പുതിയ മുഖങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പഴയ മുഖങ്ങളെ മറക്കാതിരിക്കുക. നാളെ ഈ ലളിതാമ്മയെ വലിയ സ്ക്രീനിലോ OTT പ്ലാറ്റ്ഫോമിലോ ഒരു പരസ്യത്തിലോ ഒക്കെ കാണുമ്പോൾ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നതിലും അധികമായി സ്നേഹവും പ്രോത്സാഹനവുമൊക്കെ തരുക. എങ്ങും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങളെയൊക്കെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒത്തിരി സ്നേഹത്തോടെ എന്നുമായിരുന്നു സബീറ്റ കുറിച്ചത്. പുതിയ ലളിതാമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. സബീറ്റയുടെ മാറ്റം പ്രേക്ഷകരെ ഏറെ സങ്കടത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്ത് എത്തിയിട്ടുണ്ട്. സീരിയൽ വിടാനുള്ള കാരണവും താരം പങ്കുവെക്കുന്നുണ്ട്. ഒരു ആരാധകന്റെ കമന്റിന് മറുപടിയായിട്ടായിരുന്നു പറഞ്ഞത്. നിങ്ങൾ മാറിയാൽ ഈ ഷോ കാണില്ലെന്നായിരുന്നു ആരാധകന്റെ കമന്റ്. എന്നാൽ മാറിയത് അല്ല, കോൺട്രാക്ട് കാലാവധി തീർന്നതാണ് മാറ്റത്തിന് കാരണമെന്ന് താരം കമന്റിന് മറുപടിയായി കുറിച്ചു. കൂടാതെ ഷോ ഇനിയും തുടർന്ന് കാണണമെന്നും സബീറ്റ പറയുന്നു. ചക്കപ്പഴത്തിൽ നിന്ന് 4ാമത്തെ താരമാണ് മാറുന്നത്. ആദ്യം ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അർജുനാണ് മാറിയത്. പിന്നീട് ആശ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അശ്വതി ശ്രീകാന്തും ശ്രീകുമാറും പിന്മാറിയിരുന്നു. ഗർഭിണിയായ ഇതിനെ തുടർന്നാണ് അശ്വതി മാറിയത്. ശ്രീകുമാറിനും അശ്വതിക്കും പകരം താരങ്ങൾ എത്തിയിട്ടില്ല. മികച്ച സ്വീകാര്യത നേടി ചക്കപ്പഴം മുന്നോട്ട് പോകുമ്പോഴാണ് പഴയ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക്. കുട്ടിക്കാലം മുതലേ പാട്ട് കൂടെയുണ്ടെന്നും ആസ്വദിച്ച് പാടുമ്പോൾ അഭിനയം വരാറുണ്ടെന്നുമായിരുന്നു മുൻപ് സബീറ്റ പറഞ്ഞത്. പഠനശേഷം നല്ലൊരു ജോലിയായിരുന്നു ലക്ഷ്യം വെച്ചത്. ഒരു സഹപ്രവർത്തകനാണ് ചക്കപ്പഴത്തെക്കുറിച്ച് പറഞ്ഞതെന്നും അമ്മൂമ്മ വേഷമാണെന്നും പറഞ്ഞിരുന്നു. പ്രായമോ അപ്പിയറൻസോ ഒന്നും പ്രശ്നമായിരുന്നില്ല. അങ്ങനെയാണ് ലളിതയായി അഭിനയിച്ചു തുടങ്ങിയതെന്നും താരം മുൻപ് ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.